നമസ്കാരം. ഈ നിമിഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ദാരുണമായ ഒരു വിവരമാണ് രാവിലെ ലഭിക്കുന്നത്. മുരിങ്ങൂർ ധ്യാനകേന്ദ്രത്തിൽ, ചാലക്കുടിക്ക് സമീപം മുരിങ്ങൂർ ധ്യാനകേന്ദ്രത്തിൽ കുടുങ്ങിക്കിടന്ന 1500 പേരിൽ 2 പേരെ മരിച്ച നിലയിൽ കണ്ടെത്തി. അവരുടെ സ്ഥിതി എന്തായിരുന്നു എന്ന് അറിയില്ല. എന്തായാലും 1500 പേര് കഴിഞ്ഞ 3 ദിവസമായി മുരിങ്ങൂർ ധ്യാനകേന്ദ്രത്തിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ഭക്ഷണവും വെള്ളവുമൊക്കെ തീരാറായി എന്നാണ് റിപ്പോർട്ടുകൾ. നിരവധി രോഗികളും വൃദ്ധരുമൊക്കെ മനഃശാന്തിയും രോഗശാന്തിയും തേടിയെത്തുന്ന സ്ഥലമാണ് മുരിങ്ങൂർ ധ്യാനകേന്ദ്രം. അതുകൊണ്ട് തന്നെ രോഗികളെ ചികിത്സിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണോ മരണം സംഭവിച്ചത്, അതോ ഭക്ഷണമില്ലാത്തത് കൊണ്ടാണോ? എന്തായാലും മുരിങ്ങൂർ ധ്യാനകേന്ദ്രത്തിൽ നിരവധി ആളുകൾ ദിവസവും ധ്യാനിക്കാൻ വരുന്നത് കൊണ്ട് തന്നെ ധാരാളം ഭക്ഷണ വിഭവങ്ങൾ സൂക്ഷിച്ചിരിക്കാനുള്ള സാധ്യതയുണ്ട്. 3 ദിവസം കൊണ്ട് തന്നെ അങ്ങനെ ഭക്ഷണമില്ലാത്തത് കൊണ്ടോ വെള്ളമില്ലാത്തത് കൊണ്ടോ മരണം സംഭവിക്കണമെന്നില്ല. പക്ഷേ ധ്യാനകേന്ദ്രത്തിൽ 1500ഓളം പേർ കുടുങ്ങിക്കിടക്കുകയാണ് 3 ദിവസമായി. ചുറ്റിനും വെള്ളം ഉയർന്നു കഴിഞ്ഞിരിക്കുകയാണ്. ആർക്കും രക്ഷപ്പെടാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ധ്യാനകേന്ദ്രത്തിൻ്റെ ഉയർന്ന സ്ഥലങ്ങളിലേക്ക് ആളുകൾ താമസം മാറ്റി പ്രാർത്ഥനയുമായി കഴിയുകയാണ്. അതിൽ 2 പേരെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഇന്ന് അവരുടെ മൃതദേഹം പുറത്തേക്ക് എങ്ങനെ കൊണ്ടുവരും എന്നതിനെക്കുറിച്ച് നിശ്ചയമൊന്നുമില്ല. രക്ഷാപ്രവർത്തകർ എത്താനുള്ള ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ ചാലക്കുടി പുഴയുടെ തീരം നിറഞ്ഞു കവിഞ്ഞതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകളും വീടുകളും കുടുങ്ങിക്കിടക്കുകയാണ്. ലഭ്യമായിരിക്കുന്ന സൗകര്യങ്ങളനുസരിച്ച് നമുക്ക് എല്ലാവർക്കും എത്താൻ സാധിക്കുന്നില്ല. എന്തായാലും അതിദാരുണമായ ഒരു സംഭവമാണ് നമ്മൾ മുരിങ്ങൂരിൽ നിന്ന് കേൾക്കുന്നത്. കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രൈസ്തവ ധ്യാനകേന്ദ്രമാണ്. ആദ്യകാലം മുതലേ കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ആരംഭിച്ചതാണ് മുരിങ്ങൂർ. പോട്ടയ്ക്ക് സമീപം മുരിങ്ങൂരിലെ ഡിവൈൻ ധ്യാനകേന്ദ്രം. ധാരാളം ആളുകൾ ഓരോ ആഴ്ചയിലും ആയിരക്കണക്കിന് ആളുകൾ അവിടെ ധ്യാനത്തിനെത്താറുണ്ട്. അതിൽ ഒരു ബാച്ചിൻ്റെ ധ്യാനം നടക്കുമ്പോഴായിരുന്നു മഴയും വെള്ളവും ഉയർന്നത്. അതിൽ 2 പേർ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു.